സോ ഞാൻ ഇന്നൊരാളെ പരിചയപ്പെടുത്തി തരാം. അവർ റെഡ് പാരറ്റ്. അവർ ഞങ്ങളതല്ല, പക്ഷെ എന്നാലും റെഡ് പാരറ്റാണ് ആൻറ്റിയുടെ. അപ്പോൾ പേരെന്താ? കല്ലു. സോ ഇത് നന്നായിട്ട് സംസാരിക്കും. ഇപ്പം ക്യാമറ മുന്നിലുള്ള കാരണം ഇത്തിരി ഷൈ ആണ് ആള്. അപ്പോൾ നേരത്തെ ഒക്കെ നല്ലോണം സംസാരിച്ചേ. കല്ലു അയ്യോ അത് കടിക്കല്ലേ പിന്നെ. അപ്പോൾ ഇവരെല്ലാവരുടെയും സൗണ്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഫോണിൻ്റെ റിംഗ് ടോൺ. ഇപ്പം ഞാൻ നീയാ വിളിച്ച് അപ്പോൾ ഇതവർ ഈ ഫോണിൻ്റെ റിംഗ് ടോൺ കാറൊക്കെ ഇത് ഇങ്ങനെ മെമ്മറൈസ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇവർ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഇവർ രണ്ടാളെ പേരും വിളിക്കും. ഇപ്പോൾ ഇടയ്ക്ക് കല്ലുവിനെ തന്നെ കല്ലു, ചിലപ്പോൾ കല്ലു മുന്നാന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇവർ രണ്ടാളും സെയിം കൂടിയിലാണ്. അപ്പോൾ ഇടയ്ക്ക് ഇവർ വെറുതെ നല്ല സെയിം എക്സാക്റ്റ് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഫോൺ റിങ് ചെയ്യണമെന്ന്, പക്ഷെ ഇവർ ആ ഡെറ്റോ സൗണ്ട് സെയിം സൗണ്ട് ഉണ്ടാക്കുകയാണ്. സോ കല്ലു നല്ലോണം സംസാരിക്കും. ഇത് ഒരു ഇൻ്റലിജൻറ്റ് പാരറ്റാണ്. കല്ലുവിന് പിന്നെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇവർക്ക് ഈ കുഞ്ഞു കൂടൊന്നല്ല, ഒരു വലിയൊരു കൂടുണ്ട്, ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അതാരാ? ഒരു ഗ്രേ പാരറ്റാണ് മുന്ന. അപ്പോൾ ഇവർ രണ്ടും നല്ല ഇൻ്റലിജൻ്റ് ആണ്. ഇവരെ ഇൻ്റലിജൻറ്റ് പാരറ്റ് എന്ന് ചില ആൾക്കാർ പറയും. പിന്നെ ഇവർ കല്ലു ബേബി ആവുമ്പോൾ തന്നെ 25,000 റുപ്പീസൊക്കെ കിട്ടും. ഇപ്പോൾ ഇവർ വലുതായി, അപ്പോൾ മോർ ദാൻ 50,000 അല്ലെങ്കിൽ 1 lakh അങ്ങനെ കിട്ടും. പിന്നെ ഗ്രേ പാരറ്റിനും കിട്ടും. ഗ്രേ പാരറ്റും ഇതിനെക്കാട്ടി ഇത്തിരി വലുതാണ്. അപ്പോൾ ഇവർ നല്ല കോസ്റ്റ്ലിയാണ്, നല്ല ഇൻ്റലിജൻറ്റുമാണ്. പിന്നെ നല്ലോണം സംസാരിക്കും, എല്ലാവരെയും വിളിക്കും. ഞങ്ങൾക്ക് കസിനെ ഒക്കെ വിളിക്കാറുണ്ട്, അമ്മാനൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ ഹലോ നൈന കല്ലുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇനി ഞാൻ മുന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. നല്ല
പക്ഷെ ശരിക്കും ആള് കുറെ നേരമായിട്ട് ഇപ്പൊ ഇങ്ങനെയാണ്. മുന്നാനെ കല്ലൂനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഈ ഒരു മൂവ്മെന്റ് മാത്രം. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് വാ. അപ്പം അപ്പൊ ഇത്ര നേരം ആള് നല്ലോണം പറന്ന് നടന്നേനെ. നടന്നു പേടിയാണ്. നല്ല വെൽത്താണ്. അത് കല്ല് സൗണ്ട് ഉണ്ടാക്കി. മുന്ന സൗണ്ട് ഒന്നും ഉണ്ടാക്കില്ല. മുന്ന ഇത്തിരി സ്ലീപ്പിയാണ്. ഇപ്പം മുന്ന ഗ്രേ പാരറ്റ്സ് കല്ലൂനെക്കാട്ടി മോർ ഇൻ്റലിജൻ്റ് ആണ്. അതെല്ലാവർക്കും അറിയാം, ഗ്രേ പാരറ്റ്സ്. പിന്നെ കല്ലൂന് നല്ല ലവ്ലിയാണ്. ഇതിന് ഇത്തിരി പേടിയാണ്. പക്ഷെ കല്ലൂന് അത്ര പേടിയില്ല. കാരണം ഞങ്ങൾക്ക് പേടി ഇത് കൊത്തുന്നു. പിന്നെ നഖമൊക്കെ നല്ല ഷാർപ്പാണ്. അപ്പോൾ മുന്നേ മുണ്ടാണ്ടിരിക്കണം. മുന്നാക്ക് നല്ല സ്ലീപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഈ ടൈമിലൊക്കെ സ്ലീപ്പ് ചെയ്തിട്ടുണ്ടാവുമെന്ന്. ഇപ്പോൾ കണ്ട ഇങ്ങനെ സ്റ്റക്കായിരിക്കണേ. മുന്നേ പറക്കുമ്പോഴില്ലേ ആ റെഡ് ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു റെഡ് തൂവലുണ്ട്. പറക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇവർക്ക് വലിയ കൂടുണ്ട്. ആ വലിയ കൂടിൽ പറക്കുമ്പോൾ നല്ല രസമുണ്ട്. ആ റെഡ് തൂവൽ പുറത്തേക്ക് വരും. പിന്നെ കല്ല് പറക്കുമ്പോൾ ആ യെല്ലോയും ഗ്രീനും ബ്ലൂ എല്ലാതും വന്നിട്ട് ഒരു റെയിൻബോയുടെ പോലെ.